Hi friends, today I am here with our first lecture on political science. Before studying any subject or discipline, it is our duty to understand what is the subject, what is the meaning of the subject. Here we are going to study political science. We should try to understand the meaning of political science. നമ്മള് ഇന്നിവിടെ പഠിക്കാൻ പോകുന്നത് പൊളിറ്റിക്കൽ സയൻസ് ആണ്. അതുകൊണ്ട് തന്നെ പൊളിറ്റിക്കൽ സയൻസ് എന്ന വിഷയം പഠിക്കുന്നതിന് മുന്നേ എന്താണ് പൊളിറ്റിക്കൽ സയൻസ് എന്ന് നമ്മൾ അറിയേണ്ടത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പൊളിറ്റിക്കൽ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? സയൻസ് എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? എന്തുകൊണ്ടാണ് ഈ സയൻസിനെ പൊളിറ്റിക്കൽ സയൻസ് എന്ന് വിളിക്കുന്നത്? ഈ കാര്യങ്ങളൊക്കെ അറിയേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. പൊളിറ്റിക്കൽ സയൻസ് എന്ന വാക്ക് രണ്ട് വാക്കുകൾ ചേർന്നാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്, പൊളിറ്റിക്കൽ അതുപോലെ സയൻസ്. അപ്പോൾ നമുക്ക് ആദ്യം പൊളിറ്റിക്കൽ എന്താണെന്ന് മനസ്സിലാക്കാം, അതിനുശേഷം സയൻസ് എന്ന വാക്കിൻ്റെ അർത്ഥവും മനസ്സിലാക്കാം. പൊളിറ്റിക്കൽ എന്നാൽ ഗ്രീക്ക് വേർഡായിട്ടുള്ള പോളിസ് എന്ന വാക്കിൽ നിന്നാണ് പൊളിറ്റിക്കൽ എന്ന വാക്ക് ഉണ്ടായിട്ടുള്ളത്. പോളിസ് എന്ന വാക്കിൻ്റെ അർത്ഥം സിറ്റി സ്റ്റേറ്റ് ആണ്. നമ്മളിതിൽ പ്രധാനമായിട്ടും ഹൈലൈറ്റ് ചെയ്യേണ്ടത് സ്റ്റേറ്റ് എന്ന വാക്കിനാണ്. കാരണം ഒരുപാട് തരത്തിലുള്ള സ്റ്റേറ്റ് ഉണ്ട്, ഒരുപാട് ടൈപ്പ് സ്റ്റേറ്റ് ഉണ്ട്. അതിലൊരു ടൈപ്പാണ് സിറ്റി സ്റ്റേറ്റ്. ഇപ്പോൾ നമുക്ക് മനസ്സിലായി പൊളിറ്റിക്കൽ എന്നാൽ സ്റ്റേറ്റ് എന്നാണ്. എന്നാൽ നാം അടുത്തതായി മനസ്സിലാക്കേണ്ടത് സ്റ്റേറ്റ് എന്താണ് എന്നുള്ളതാണ്. ഇന്ത്യ, ചൈന, അമേരിക്ക തുടങ്ങിയവയൊക്കെയാണ് നമ്മൾ പൊതുവെ രാഷ്ട്രങ്ങൾ അഥവാ സ്റ്റേറ്റ് എന്ന് പൊളിറ്റിക്കൽ സയൻസ് പ്രകാരം പറയുന്നത്. ദ ലാംഗ്വേജ് ഓഫ് പൊളിറ്റിക്കൽ സയൻസ്, ഇന്ത്യ ഇസ് എ സ്റ്റേറ്റ്. പൊളിറ്റിക്കൽ സയൻസിൻ്റെ ഭാഷയിൽ പറയുകയാണ് എങ്കിൽ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു സ്റ്റേറ്റ് ആണ്. ഇനി സ്റ്റേറ്റിൻ്റെ പ്രധാനപ്പെട്ട എലമെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. പ്രധാനമായും നാല് എലമെൻറ്റ്സ് ആണ് സ്റ്റേറ്റിന് ഉള്ളത്: ടെറിട്ടറി, പോപ്പുലേഷൻ, ഗവൺമെൻറ്റ്, സോവോണിറ്റി. ഓരോന്നായി പരിശോധിക്കാം. ടെറിട്ടറി, ടെറിട്ടറി എന്നാൽ ലാൻഡ് ഏരിയ, ഒരു രാഷ്ട്രത്തിൻ്റെ അതായത് സ്റ്റേറ്റിൻ്റെ ഭൂപ്രദേശം. ഒരു നിശ്ചിതമായ ബൗണ്ടറി ഓരോ രാജ്യങ്ങൾക്കുമുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം, സ്റ്റേറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ ഘടകം. രണ്ടാമത്തെ ഘടകം പോപ്പുലേഷൻ. ഒരു ഭൂപ്രദേശത്ത്, നിശ്ചിത ഭൂപ്രദേശത്ത് ഒരു ജനസംഖ്യയും ഉണ്ടായിരിക്കണം. പോപ്പുലേഷനാണ് സ്റ്റേറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ ഘടകം. ഗവൺമെൻറ്റ്, ദ സ്റ്റേറ്റ് ഈസ് ആൻ അബ്സ്ട്രാക്ട് ഐഡിയ. സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഒരു അബ്സ്ട്രാക്ട് ഐഡിയ ആണ്. ഗവൺമെൻറ് ഈസ് കോൺക്രീറ്റ് മാനിഫെസ്ട്രേഷൻ ഓഫ് സ്റ്റേറ്റ്. സ്റ്റേറ്റിൻ്റെ കോൺക്രീറ്റ് മാനിഫെസ്ട്രേഷനാണ് ഗവൺമെൻറ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഗവൺമെൻറ് ഈസ് ദി ഇൻസ്ട്രുമെൻറ്റ് ഓഫ് സ്റ്റേറ്റ്. സ്റ്റേറ്റിൻ്റെ ഇൻസ്ട്രുമെൻ്റായിട്ട് പ്രവർത്തിക്കുന്നത്, സ്റ്റേറ്റിൻ്റെ ഫങ്ഷൻസ് എല്ലാം നടത്തുന്നതും ഗവൺമെൻറ് ആണ്. ദ സ്റ്റേറ്റ് പെർഫോംസ് ഇറ്റ്സ് ഓൾ ഫങ്ഷൻസ് ത്രൂ ഗവൺമെൻറ്. സ്റ്റേറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫങ്ഷൻ എന്ന് പറയുന്നത് ഗവർണൻസ് ആണ്. മീൻസ് മെയിൻ്റനൻസ് ഓഫ് ലോ ആൻഡ് ഓർഡർ, മേക്കിംഗ് ഓഫ് പബ്ലിക് പോളിസി, ഡൂയിങ് വെൽഫെയർ വർക്ക്സ് എക്സെട്ര. ഇതാണ് ഇതിൽ പ്രധാനമായും വരുന്നത്. ജനക്ഷേമകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുക, അതുപോലെ തന്നെ ലോ ആൻഡ് ഓർഡർ പാലിക്കുക, പുതിയ തരത്തിലുള്ള പദ്ധതികൾ, ജനക്ഷേമകരമായിട്ടുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുക എന്നുള്ളതാണ് ഇതിൽ പ്രധാനമായിട്ടും വരുന്നത്. ഇനി സോവോണിറ്റി. സോവോണിറ്റി മീൻസ് ദ സുപ്രീം അതോറിറ്റി. അതായത് രാഷ്ട്രത്തിൻ്റെ ഡിസിഷൻ മേക്കിങ്ങിൽ, ഒരു രാജ്യത്തിൻ്റെ ഡിസിഷൻ മേക്കിങ്ങിൽ ഇൻറ്റേണലായും അതുപോലെ തന്നെ എക്സ്റ്റേണലുമായിട്ടും ഒരു സ്വാധീനവും ചെലുത്താൻ കഴിയില്ല. ദ സ്റ്റേറ്റ് ഈസ് ദ സുപ്രീം അതോറിറ്റി. ദ സ്റ്റേറ്റ് ഈസ് ഇൻഡിപെൻഡൻറ്റ് ഇൻ ഇറ്റ്സ് ഡിസിഷൻ മേക്കിംഗ് ഇൻറ്റേണലി ആസ് വെൽ ആസ് എക്സ്റ്റേണലി. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഈസ് സോവറിൻ. ഇനി ഇൻറ്റേണൽ സോവറിനിറ്റി എന്ന് പറഞ്ഞാൽ റിലീജൻ ഈസ് നോട്ട് ഇൻറ്റർഫിയർ ദ ഡിസിഷൻ മേക്കിംഗ് ഓഫ് ദ സ്റ്റേറ്റ്. ഇവിടെ ഒബ്ജക്റ്റീവ് വാല്യൂസിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. ഇന്ത്യയിൽ നിയമനിർമ്മാണം നടത്തുന്നത് പാർലമെൻറ്റാണ്. അടുത്തതായി നമ്മൾ പറയാൻ പോകുന്നതാണ് സയൻസ്. സയൻസ് എന്നാൽ എന്താണ്? ഇറ്റ് ഈസ് എ മെത്തേഡ് ഓഫ് സിസ്റ്റമാറ്റിക് സ്റ്റഡി.
സയൻസ് എന്നാൽ ഒരു വിഷയത്തെപ്പറ്റി ആധികാരികമായും സിസ്റ്റമാറ്റിക്കായും ഘടനാപരമായും പഠിക്കുന്നതിനെയാണ് സയൻസ് എന്ന് പറയുന്നത്. ഇസ് ബേസ്ഡ് ഓൺ ഫാക്ട്, ഇത് പ്രധാനമായും വസ്തുതകൾക്കും തെളിവിനുമാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഇതിൽ വരുന്ന പ്രധാനപ്പെട്ട സ്റ്റെപ്പുകളാണ് ഒബ്സർവേഷൻ, ഹൈപ്പോത്തസിസ്, ഡേറ്റ കളക്ഷൻ, അനലൈസിസ്, ഹൈപ്പോത്തസിസ് ടെസ്റ്റിംഗ്, ഹൈപ്പോത്തസിസ് അക്സെപ്റ്റ് ഓർ റിജക്ട്, കൺക്ലൂഷൻ. അടുത്തതായി, വൈ ദിസ് സബ്ജക്റ്റ് ഈസ് കോൾഡ് ആസ് പൊളിറ്റിക്കൽ സയൻസ്, എന്തുകൊണ്ടാണ് ഈ വിഷയത്തെ പൊളിറ്റിക്കൽ സയൻസ് എന്ന് വിളിക്കാനുള്ള കാരണം. അമേരിക്കൻ പൊളിറ്റിക്കൽ സ്കോളേഴ്സാണ് ആദ്യമായി സയൻറ്റിഫിക് മെത്തേഡ് ഉപയോഗിച്ച് പൊളിറ്റിക്കൽ റിസർച്ച് ചെയ്യാൻ തുടങ്ങിയത്. അമേരിക്കൻ പൊളിറ്റിക്കൽ സ്കോളേഴ്സ് ടു യൂസ് ദ സയൻറ്റിഫിക് മെത്തേഡ് ഇൻ പൊളിറ്റിക്കൽ റിസർച്ച്. ദ യൂസ് ഓഫ് സയൻറ്റിഫിക് മെത്തേഡ് വാസ് പ്രൊമോട്ടഡ് ബൈ അമേരിക്കൻ പൊളിറ്റിക്കൽ സയൻസ് അസോസിയേഷൻ. സോ വി സ്റ്റാർട്ടഡ് കോളിംഗ് ഇറ്റ് ആസ് പൊളിറ്റിക്കൽ സയൻസ്, വെയർ സയൻസ് മീൻസ് സിസ്റ്റമാറ്റിക് സ്റ്റഡി, പൊളിറ്റിക്കൽ സയൻസ് മീൻസ് സ്റ്റഡി ഓഫ് സ്റ്റേറ്റ്. അപ്പോൾ പൊളിറ്റിക്കൽ സയൻസ് എന്നാൽ ഈ വിഷയം പ്രധാനമായും പഠിക്കുന്നത് സ്റ്റേറ്റിനെ കുറിച്ചാണ്. പൊളിറ്റിക്കൽ സയൻസ് ഇസ് ദ സിസ്റ്റമാറ്റിക് സ്റ്റഡി ഓഫ് സ്റ്റേറ്റ്. ഇറ്റ് ഈസ് എ സയൻസ് ഓഫ് സ്റ്റേറ്റ്.